ഹായ് ഡിയേഴ്സ്, വെൽക്കം ടു AlfaEduMate. നമ്മളിപ്പോൾ നമ്മളെ ഫ്രണ്ട്സൊക്കെ ആയിട്ട് സംസാരിക്കുന്ന സമയത്ത് നമ്മളിങ്ങനെ ഓരോ സാധ്യതകൾ ഇങ്ങനെ പറയാറില്ലേ. ഇന്നിപ്പം സാറ് വരുന്നുണ്ടാവില്ല, അല്ലെങ്കിൽ അവർ നമ്മളെ വിളിക്കില്ല അല്ലേ. ചിലപ്പോൾ നമ്മൾ ഒറ്റയ്ക്ക് ഇരിക്കുന്ന സമയത്ത് തന്നെ നമ്മളോട് തന്നെ ഇങ്ങനെ പറയില്ലേ. നമ്മൾ മനസ്സിലിങ്ങനെ ഓരോന്ന് വിചാരിക്കും. എന്ന് വെച്ചാൽ അവളിന്ന് വരാൻ സാധ്യതയുണ്ട്, അവളിന്ന് വരില്ല, അവരവിടെ പോകുമായിരിക്കും, ഇപ്പോൾ ഇന്ന് നല്ല മഴ പെയ്യാൻ സാധ്യതയുണ്ട്, നല്ല ഇടിയും മഴയും ഉണ്ടാകാനുള്ള ചാൻസ് ഉണ്ട്. നമ്മളിങ്ങനെയുള്ള സാധ്യതകളൊക്കെ പറയാറുണ്ടല്ലോ. അപ്പോൾ ഇതുപോലുള്ള സെൻറ്റൻസുകളൊക്കെ നമുക്ക് ഇംഗ്ലീഷിൽ എങ്ങനെ പറയാം? വളരെ ഈസിയാണല്ലേ. അപ്പോൾ ഇതുപോലുള്ള സാധ്യതകളൊക്കെ നമ്മൾ പറയുമ്പോൾ നമ്മുടെ മനസ്സിൽ ആദ്യം വരുന്ന വേർഡ് ഇതായിരിക്കണം. ഏത്? മേ എന്നുള്ള ഈ വേർഡായിരിക്കണം. അപ്പോൾ നമ്മളിന്ന് പഠിക്കാൻ പോകുന്നതും ഈ മേ എന്നുള്ള ഈ വേർഡിനെ കുറിച്ചിട്ടാണ്. അപ്പോൾ ഈ മേ വെച്ചിട്ട് നമുക്ക് എങ്ങനെ സാധ്യതകളെ പറയാമെന്നുള്ളതാണ് നമ്മളിന്ന് നോക്കുന്നത്. അപ്പോൾ നമുക്ക് ഇംഗ്ലീഷിൽ കുറച്ച് സെൻറ്റൻസ് പറഞ്ഞു നോക്കിയാലോ. ചിലപ്പോൾ അവൾ വരുമായിരിക്കും. എങ്ങനെ പറയാം? ചിലപ്പോൾ അവൾ വരുമായിരിക്കും, ചിലപ്പോൾ അവൾ വരും, അല്ലെങ്കിൽ ചിലപ്പോൾ അവൾ വരാനുള്ള സാധ്യതയുണ്ട് അല്ലേ. ഒരു സാധ്യതയാണ് അവിടെ പറയുന്നത്. അപ്പോൾ നമുക്കിതെങ്ങനെ ഇംഗ്ലീഷിൽ പറയാം? അവൾ എന്നുള്ള വാക്ക് നമുക്ക് ഇംഗ്ലീഷ് അറിയാം അല്ലേ. ഷീ എന്നറിയാം. വരിക എന്നുള്ളതിനും നമുക്കറിയാം. കം എന്ന് പറയും അല്ലേ. കം എന്നും അറിയാം. അപ്പോൾ ചിലപ്പോൾ അവൾ വരും അല്ലേ. ചിലപ്പോൾ അവൾ വരുമായിരിക്കും. എങ്ങനെ പറയാം? ഷീ മേ കം. ഷീ മേ കം. ഇനി ഇതിനെ നെഗറ്റീവ് ആക്കുകയാണെങ്കിലോ, ചിലപ്പോൾ അവൾ വരാൻ സാധ്യതയില്ല. എങ്ങനെ പറയാം? നോട്ട് ചേർത്ത് കൊടുത്താൽ മതി അല്ലേ. ഷീ മെ നോട്ട് കം. ഷീ മെ നോട്ട് കം. ഇന്ന് മഴ പെയ്യാനുള്ള സാധ്യതയുണ്ട്. എങ്ങനെ പറയാം? മഴ, റെയിൻ. ഇന്ന് നമുക്കറിയാം ടുഡേ അല്ലേ. അപ്പോൾ എങ്ങനെ പറയാം? ഇറ്റ് മേ റെയിൻ ടുഡേ. ഇറ്റ് മേ റെയിൻ ടുഡേ. ഇന്ന് ചിലപ്പോൾ മഴ പെയ്തേക്കാം. ഓക്കെ. നീ നന്നായിട്ട് പഠിക്കുകയാണെങ്കിൽ നിനക്ക് ഫസ്റ്റ് ക്ലാസ് കിട്ടാനുള്ള ചാൻസ് ഉണ്ട് അല്ലേ. നീ നന്നായിട്ട് പഠിക്കുകയാണെങ്കിൽ നിനക്ക് ഫസ്റ്റ് ക്ലാസ് കിട്ടിയേക്കാം. എങ്ങനെ പറയാം? ഇഫ് യു സ്റ്റഡി വെൽ. ഈഫ് അല്ലേ. ഈഫ് എങ്കിൽ എന്നുള്ളതിനൊക്കെ നമ്മൾ ഉപയോഗിക്കുക ഈഫ് എന്നുള്ള ഈ ഒരു ക്ലോസ് ആട്ടോ. ഈഫ് യു സ്റ്റഡി വെൽ. നീ നന്നായിട്ട് പഠിക്കുകയാണെങ്കിൽ യു മേ ഗെറ്റ് ഫസ്റ്റ് ക്ലാസ്. നിനക്ക് ഫസ്റ്റ് ക്ലാസ് കിട്ടിയേക്കാം. അതും ഒരു സാധ്യതയാണ്. അവൾക്ക് ചിലപ്പോൾ ഈ മോഡലൊന്നും ഇഷ്ടപ്പെടില്ലായിരിക്കും, അല്ലെങ്കിൽ അവൾക്ക് ചിലപ്പോൾ ഈ കളറൊന്നും ഇഷ്ടപ്പെടില്ലായിരിക്കും. എങ്ങനെ പറയാം? ഷീ മേ നോട്ട് ലൈക്ക് ദിസ് കളർ. ഓക്കെ. ഷീ മേ നോട്ട് ലൈക്ക് ദിസ് കളർ. അവളുടെ മനസ്സ് മാറ്റാൻ സാധ്യതയില്ല. എങ്ങനെ പറയാം? അവൾ മനസ്സ് മാറ്റാൻ സാധ്യതയില്ല. എങ്ങനെ പറയാം? ഷീ മേ നോട്ട് ചേഞ്ച് ഹർ മൈൻഡ്. ഷീ മേ നോട്ട് ചേഞ്ച് ഹർ മൈൻഡ്. അവർ നിന്നെ സഹായിക്കണമെന്നില്ല, അല്ലെങ്കിൽ അവർ നിന്നെ സഹായിക്കാനൊന്നും സാധ്യതയില്ല. എങ്ങനെ പറയാം? ദേ മെ നോട്ട് ഹെൽപ്പ് യു. അവർ നിന്നെ സഹായിക്കണമെന്നില്ല. പെട്ടെന്നാകട്ടെ, നമുക്ക് ചിലപ്പോൾ ആ ബസ് കിട്ടുമായിരിക്കും. എങ്ങനെ പറയാം? പെട്ടെന്നാവട്ടെ, നമുക്ക് ചിലപ്പോൾ ആ ബസ് കിട്ടുമായിരിക്കും. നമ്മൾ പറയാറുണ്ട്. എങ്ങനെ പറയാം? പെട്ടെന്നാവട്ടെ എന്നുള്ളതിന് എങ്ങനെ ഇംഗ്ലീഷിൽ പറയാം? ഹറിയപ്പ്. ഹറിയപ്പ്. ഇനി അടുത്തത് തന്നെയാണ് വി മേ ഗെറ്റ് ദാറ്റ് ബസ്. വി മേ ഗെറ്റ് ദാറ്റ് ബസ്. ഹറിയപ്പ്. വി മേ ഗെറ്റ് ദാറ്റ് ബസ്. ഓക്കെ. ഇനി അടുത്തൊരു സെൻറ്റൻസ് നോക്കിക്കേ. നമുക്ക് അയാളോട് ചോദിക്കാം. ചിലപ്പോൾ അയാൾക്ക് വഴി അറിയാമായിരിക്കും അല്ലേ. രണ്ടാമത്തെ സെൻറ്റൻസ് നമ്മൾ പറഞ്ഞില്ലേ, ചിലപ്പോൾ അയാൾക്ക് വഴി അറിയാമായിരിക്കും. ഈ രണ്ടാമത്തെ സെൻറ്റൻസിലാണ് നമ്മുടെ മേയുടെ യൂസ് വരുന്നത്. അപ്പോൾ ഫസ്റ്റ് സെൻറ്റൻസ് നമ്മൾ ഓൾറെഡി പഠിച്ചതാണ് അല്ലേ. നമുക്ക് അയാളോട് ചോദിക്കാം. നമ്മൾ പഠിച്ചിട്ടുണ്ടായിരുന്നു. ലെറ്റ്സിൻ്റെയും യൂസേജ് നമ്മൾ പഠിച്ചിട്ടില്ലായിരുന്നു. നമ്മൾ രണ്ടാൾ തമ്മിൽ സംസാരിക്കുമ്പോൾ നമുക്കങ്ങനെ ചെയ്യാം, നമുക്ക് ചോദിക്കാം എന്നൊക്കെ പറയില്ലേ. അതിനാണ് നമ്മൾ ലെറ്റ്സ് ഉപയോഗിക്കുന്നത്. അപ്പോൾ ഇവിടെ എങ്ങനെ പറയാം? നമുക്ക് അയാളോട് ചോദിക്കാം. ചോദിക്കുക എന്നുള്ളതിന് ആസ്ക് എന്നാണ് അല്ലേ. അപ്പം ലെറ്റ്സ് ആസ്ക് ഹിം. നമുക്ക് അയാളോട് ചോദിക്കാം. ഹി മേ നോട്ട് ദ വേ. അയാൾക്ക് ഒരു പക്ഷേ അയാൾക്ക് വഴി അറിയാമായിരിക്കും അല്ലേ. അയാൾക്ക് ചിലപ്പോൾ വഴി അറിയാമായിരിക്കും. നമുക്ക് അയാളോട് ചോദിക്കാം. നമ്മൾ പറയുന്നതല്ലേ. 10 മിനിറ്റ് കൂടി കാത്തിരിക്കൂ, ചിലപ്പോൾ അയാൾ വന്നേക്കാം. 10 മിനിറ്റ് കൂടി കാത്തിരിക്കൂ, ചിലപ്പോൾ അയാൾ വന്നേക്കാം. ഇവിടെ രണ്ടാമത്തെ സെൻറ്റൻസിലാണ് മേ വരുന്നത് അല്ലേ. അപ്പം ഫസ്റ്റ് സെൻറ്റൻസ് എങ്ങനെ പറയാം? പ്ലീസ് വെയിറ്റ് 10 more minutes. പ്ലീസ് വെയിറ്റ് 10 more minutes അല്ലേ. ഒരു 10 മിനിറ്റ് കൂടെ കാത്തിരിക്കാം, ചിലപ്പോൾ അയാൾ വന്നേക്കാം. ഇനി ചിലപ്പോൾ എന്താണ്? ഹി മേ കം. ഹി മേ കം. അയാൾ വന്നേക്കാം. ഓക്കെ. ചിലപ്പോൾ അവൾ എന്നെ വിളിക്കില്ലായിരിക്കും. ചിലപ്പോൾ അവൾ എന്നെ വിളിക്കില്ലായിരിക്കും. എങ്ങനെ പറയാം? ഷീ മെ നോട്ട് കോൾ മീ. ഷീ മെ നോട്ട് കോൾ മീ. അവൾ എന്നെ വിളിക്കില്ലായിരിക്കും. ഓക്കെ.
അപ്പോൾ ഇത്രയും സെൻറ്റൻസസ് പറഞ്ഞപ്പോൾ തന്നെ നിങ്ങൾക്ക് മനസ്സിലായിട്ടുണ്ടാവുമെന്ന് വിചാരിക്കുന്നു. മേ എവിടെ ഉപയോഗിക്കണം, അതായത് സാധ്യതകളെ പറ്റി പറയുമ്പോൾ നമ്മൾ മേ മാത്രം ഉപയോഗിച്ചാൽ മതി. ഇനിയുണ്ട് കേട്ടോ മേയുടെ ഉപയോഗം ഇനിയുണ്ട്. മേ ഹാവ് ടു ബി, മേ ഹാവ് ടു, ഇങ്ങനെ കുറേ ഇനിയും പഠിക്കാനുണ്ട്. അതൊക്കെ നമ്മൾ ഇനി നെക്സ്റ്റ് ഓരോ വീഡിയോ ആയിട്ട് ചെയ്യാം കേട്ടോ. അപ്പം ഇന്നത്തെ ഒരു ക്ലാസ് നിങ്ങൾക്ക് എല്ലാവർക്കും യൂസ്ഫുള്ളായി എന്ന് വിചാരിക്കുന്നു. അപ്പം നമ്മൾ പഠിക്കുന്ന ഓരോ കാര്യങ്ങളും നമ്മളെ ഡെയിലി ടോക്കിൽ യൂസ് ചെയ്യാനായിട്ട് ശ്രദ്ധിക്കുക. അപ്പം ഇന്നത്തെ വീഡിയോ ഇവിടെ വൈൻഡപ്പ് ചെയ്യുന്നു. അപ്പം നിങ്ങൾക്ക് വീഡിയോ ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക, പിന്നെ നിങ്ങളുടെ ഫീഡ്ബാക്ക് അറിയിക്കുക. അപ്പോൾ നമുക്കിനി മറ്റൊരു ടോപ്പിക്കായിട്ട് വീണ്ടും കാണാം. താങ്ക്